ഹലോ, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അടിപൊളി ടേസ്റ്റിൽ വളരെ എളുപ്പത്തിൽ ഒരു ക്യാരറ്റ് പോള എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. റെസിപ്പി നോക്കാം. അതിനായി ഞാൻ ഇപ്പോൾ 2 ക്യാരറ്റ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു കുക്കറിലേക്ക് ഇട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഇനി ഒരു പാൻ ഞാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് കാഷ്യൂനട്ട്സും കിസ്മിസും കൂടി ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്തത് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി അതേ നെയ്യിലേക്ക് തന്നെ 2 ക്യാരറ്റ് ഞാനിവിടെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുകൂടി ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. ക്യാരറ്റിന്റെ പച്ചമണമൊക്കെ നന്നായി ഒന്ന് മാറിക്കിട്ടണം. ക്യാരറ്റിലേക്ക് 2 ടീസ്പൂൺ പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ക്യാരറ്റിലെ പഞ്ചസാരയൊക്കെ മെൽറ്റായി ക്യാരറ്റിന്റെ പച്ചച്ചൊവയൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ഇത് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് 3 കോഴിമുട്ട പൊട്ടിച്ചത് ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര, 2 പാക്കറ്റ് പാൽപ്പൊടി, മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു 1/4 ടീസ്പൂൺ ഉപ്പ്, ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന ക്യാരറ്റ് കൂടി ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം കൂടി നന്നായി ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. മുട്ടയുടെയും ക്യാരറ്റിന്റെ മിക്സ് നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പിന്റെയും കിസ്മിസിന്റെയും ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് നെയ്യിൽ വാട്ടി വെച്ചിരിക്കുന്ന ക്യാരറ്റ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചിലര് ക്യാരറ്റ് വേവിച്ചിട്ട് അത് മാത്രമായിട്ട് ചേർത്ത് കൊടുത്ത് പോള ഉണ്ടാക്കാറുണ്ട്. ചിലര് ക്യാരറ്റ് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തിട്ട് നെയ്യിൽ വാട്ടി അങ്ങനെയും ചെയ്യാറുണ്ട്. ഇത് രണ്ടും കൂടി മിക്സ് ചെയ്ത് കഴിയുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആണ്. ഇനി ഇത് കുക്ക് ചെയ്തെടുക്കാം. പോള റെഡിയാക്കാനായി ഞാനിവിടെ ഒരു നോൺ സ്റ്റിക്കിന്റെ പാത്രം എടുത്തിട്ടുണ്ട്. ഇനി ആ പോട്ടിലേക്ക് കുറച്ച് നെയ്യ് ഒന്ന് തൂത്ത് കൊടുക്കാം. ഇനി ആ പാത്രത്തിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ക്യാരറ്റിന്റെ കൂട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ലോ ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഞാനിവിടെ ആദ്യം ഒരു ഫ്രൈ പാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിന്റെ മുകളിലേക്കാണ് നമ്മുടെ പോട്ട് വെച്ച് കൊടുക്കുന്നത്. പോള കുക്കാവുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. പോള നല്ല പെർഫെക്റ്റ് ആയിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് വെച്ചതിന് ശേഷം ഒരു സ്ക്യൂർ വെച്ച് കുത്തി നോക്കുക. ഒട്ടിപ്പിടിക്കുന്നില്ലെങ്കിൽ കുക്കായിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഒരു 5 മിനിറ്റ് കൂടി വെച്ചാൽ മതി. എന്റെ പോള ഇപ്പോൾ കറക്റ്റ് ആയിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഒരു 15 മിനിറ്റ് ഞാൻ വെച്ചിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പോളയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബൈ.